അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ്ടോ വന്നിരിക്കുന്നത്. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഉള്ളത് അജ്മാൻ ഫിഷ് മാർക്കറ്റിലാണ്. ഇവിടെ നമുക്ക് നല്ല ഫ്രഷ് മീൻ വളരെ പൈസ കുറവിൽ കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നാളായിട്ട് ഇവിടെ നിന്നാണ് വാങ്ങാറ്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടി അത് പരിചയപ്പെടുത്തി തരാമെന്ന്. അപ്പം മുമ്പ് ഞങ്ങൾ വാങ്ങിയിരുന്നത് ദുബായ് ഫിഷ് മാർക്കറ്റിൽ നിന്നായിരുന്നു കേട്ടോ. ഷായ്ക്കറിയുന്ന കുറച്ച് പേര് നാട്ടിൽ നിന്നുള്ളവർ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഫ്രഷ് മീൻ നോക്കിയിട്ട് അവർ സെലക്ട് ചെയ്തിട്ടൊക്കെ തരും. പക്ഷെ നമ്മളിപ്പോൾ താമസിക്കുന്നത് അജ്മാൻ ആയതുകൊണ്ട് ദുബായിൽ പോയിട്ട് മീൻ വാങ്ങിക്കൊണ്ട് വരാമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നടക്കണ കാര്യമില്ല. ഇടയ്ക്ക് ചായക്ക് ദുബായ്ക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകും, ഐസ് ബോക്സൊക്കെ ആയിട്ട് പോകും, എന്നിട്ട് അവിടെ നിന്ന് മീൻ വാങ്ങിക്കൊണ്ട് വരാറാണ് പതിവ്. കുറച്ച് നാളെ മുമ്പ് നമ്മൾ ഇങ്ങനെ അജ്മാൻ ഫിഷ് മാർക്കറ്റിൽ വന്നു. അങ്ങനെ ഈ കടയിലുള്ളവരൊക്കെ പരിചയപ്പെട്ടു. നല്ല രീതിയിൽ നല്ല ഫ്രഷ് മീൻ പൈസ കുറവിൽ നമുക്ക് തന്നു. അപ്പോൾ എല്ലാം നല്ല ഫ്രഷ് മീനായിരുന്നു നമ്മൾ കറിയൊക്കെ വെച്ചപ്പോഴൊക്കെ. പിന്നെ അവരെ നമ്പറും തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസം കൂടുമ്പോൾ അവർ മീനിൻ്റെ ഫോട്ടോ ഒക്കെ അയച്ചു തരും, ഇന്ന മീനുകളൊക്കെ അവിടെ ഉണ്ട് വായെന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ നമുക്കിപ്പോൾ അച്ചാറൊക്കെ ഇടാനൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന മീൻ വന്നു കഴിഞ്ഞാൽ പറയാനൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരതൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിളിച്ചൊക്കെ പറയും കേട്ടോ. പിന്നെ ഇവിടെ ഫിഷ് ഗ്രിൽ ചെയ്ത് കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. ഒരു മലയാളിക്കടയുണ്ട്, പിന്നെ കുറച്ച് അറബിക്കടകളാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് രണ്ട് രീതിയിലാണ് ഗ്രിൽ ചെയ്തിട്ട് കിട്ടാം. ഒന്ന്, അവർ ആ കടയിലുള്ളവർ മാർക്കറ്റിൽ നിന്ന് മീൻ വാങ്ങിക്കൊണ്ടുവന്ന് അവിടെ വെച്ചിട്ടുണ്ടാകും. അപ്പം നമ്മൾ അവിടെ നിന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ അവരത് ക്ലീൻ ചെയ്ത് പിന്നെ മസാലയൊക്കെ പുരട്ടി ഗ്രിൽ ചെയ്തിട്ടൊക്കെ തരും. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പൈസയാവും. രണ്ടാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മാർക്കറ്റിൽ പോവാം, അവിടെ നിന്ന് മീൻ വാങ്ങാം. അപ്പോൾ വലിയ പൈസ ഒന്നും ആവില്ല. എന്നിട്ട് അവിടെ തന്നെ ക്ലീൻ ചെയ്യുന്ന സ്ഥലമുണ്ട്, അവിടെ കൊടുത്തിട്ട് ക്ലീൻ ചെയ്യുക. അപ്പോൾ ഒരു 5 ദിർഹമൊക്കെ ആവും. എന്നിട്ട് ഗ്രിൽ ചെയ്യാൻ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ മസാലയൊക്കെ പുരട്ടി ഗ്രില്ലൊക്കെ ചെയ്തിട്ട് തരും. അതിന് അവർ 8 ദിർഹം ചാർജ് ചെയ്യണത്. പക്ഷെ നമ്മൾ എന്തായാലും ഒരു 3/4 മണിക്കൂറിൽ കൂടുതൽ ഇതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ടിയൊക്കെ വരും. തിരക്കുണ്ടെങ്കിൽ 1 അല്ലെങ്കിൽ 1.5 മണിക്കൂറൊക്കെ വേണ്ടി വരും കേട്ടോ നമുക്കിതിങ്ങനെ ഗ്രിൽ ചെയ്തിട്ട് കിട്ടാനായിട്ട്. അപ്പം നമ്മൾ ഇവരെ പരിചയപ്പെട്ടേ പിന്നെ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾക്കോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലൊക്കെ വേണ്ടതുണ്ടെങ്കിൽ ഷായ്ക്ക് ഇവരോട് വിളിച്ച് പറയും. അപ്പോൾ അവർ എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീൻ അവരേലുള്ള മീൻ എടുത്തിട്ട് ക്ലീൻ ചെയ്യാൻ കൊടുത്തിട്ട് ഇതേപോലെ ഗ്രിൽ ചെയ്യുന്നവിടത്ത് കൊടുക്കും. അപ്പം നമ്മൾക്ക് വരും ആ ഒരു സമയം കണക്കാക്കിയിട്ട് ഷായ്ക്കാക്ക് വന്നാൽ മതി. ഇപ്പോൾ മേടിച്ചുകൊണ്ട് പോവാം. നല്ല ഫ്രഷ് മീൻ തന്നെ നമുക്ക് ഗ്രിൽ ചെയ്തിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു കാണുന്ന ഏരിയ ഒക്കെ കണ്ടില്ലേ, ഇവിടെ വൈകുന്നേരം ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലേലം വിളി ഉണ്ടാവും കേട്ടോ. ഈ ഓരോ തട്ടിൽ ബോട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന മീനൊക്കെ ഇട്ടിട്ട് കുറേ പേരൊക്കെ വരും ലേലം വിളിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇവിടുത്തെ ലേലം വിളി അങ്ങനെ കണ്ടിട്ടില്ല. ഷായ്ക്ക് വൈകുന്നേരങ്ങളിൽ വരുമ്പോൾ കാണാറുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. ഞാൻ കണ്ടിട്ടുള്ളത് ഉമ്മൽക്കൊയ്വാനിലാണ് കേട്ടോ. അവിടേക്ക് പക്ഷെ നമ്മളെ കാലത്ത് ഒരു 6 മണി 7 മണിക്കുള്ളിലൊക്കെ അവിടെ എത്തണം. അപ്പോഴാണ് ഈ ലേലം വിളിയൊക്കെ ഉണ്ടാവാം. ഇൻഷാ അള്ളാ എപ്പോഴെങ്കിലും നമ്മൾ അവിടേക്ക് ഇനി പോകുമ്പോൾ നമുക്കത് വീഡിയോ എടുക്കാം. എന്നിട്ട് ഞാൻ അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് നമ്മൾക്ക് പരിചയമുള്ള ആ ഒരു മീൻ കടയിലേക്ക് പോകാം. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന മീൻകട കേട്ടാ. 19-ാമത്തെ നമ്പറാണ് ഈ കടയുടേത്. ഇന്ന് അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നമ്മൾ വീക്കെൻഡിലെ വന്നിട്ടുള്ളത്, ഉച്ച സമയമാണ്. പക്ഷെ നല്ലോണം ആളുണ്ട്. അപ്പം നമ്മൾ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഈ കാണുന്ന കടയില്ലേ, ഇതിനെ പറ്റിയാണ്ടോ ഞാൻ പറഞ്ഞത്, ഗ്രിൽ ചെയ്യണ കാര്യം പറഞ്ഞിരുന്നില്ലേ. അപ്പോൾ ഇവരുടെ കടയുടെ അടുത്ത് തന്നെയാണ് ഈ ഗ്രിൽ ചെയ്യുന്ന സ്ഥലം. അപ്പോൾ അവരോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലീൻ ചെയ്തിട്ട് ഇവിടെ കൊണ്ടാണ്ടോ കൊടുക്കാം. അപ്പം നമ്മൾ കുറച്ച് ചെമ്മീൻ വാങ്ങി. മോനക്ക് വലിയ ഇഷ്ടമാണ് ചെമ്മീൻ കറി വെച്ച് കഴിഞ്ഞാലും റോസ്റ്റ് ചെയ്യുന്നതിലൊക്കെ. പിന്നെ ഇപ്പോൾ ചായക്കാട് ഉമ്മേൻ്റെ ഉമ്മാക്കും വലിയ ഇഷ്ടമാണ് ഈ ചെമ്മീൻ കറി വയ്ക്കണതൊക്കെ. പിന്നെ കുറച്ച് നത്തോലി വാങ്ങിയിട്ടുണ്ട്. നത്തോലി പീര വയ്ക്കില്ലേ, അത് വീട്ടിലെല്ലാവർക്കും വലിയ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് തിരുത,
ചെമ്പല്ലി, പിന്നെ നല്ല ഒമാൻ ചാള, വലിയ ചാളയില്ലേ, അതുണ്ട്, അതൊക്കെ വാങ്ങിയിട്ടുണ്ട്. നല്ല മീനുമാണ്, ഫ്രഷ് മീൻ, ഡെയിലി വരുന്ന ഫിഷ് മീൻ നമ്പർ 19. നല്ല വലിയ വലിയ ചമക്കാല കടപ്പുറത്ത് വല വീശുപിടിച്ച പൂമീൻ ഉണ്ടാവും. നല്ല വൈറ്റ് ചൂണ, ബ്ലാക്ക് ചൂണ, നല്ല കളാഞ്ചി, നല്ല ചുമ്മായി ചുമ്മായി ഉണ്ടാവും. അതിവിടെ ഫ്രഷ് മീൻ ഉണ്ടാവും. ഇവിടെ വരിക, നമ്മളറ്റ പരമാവധി വില കുറച്ച് നല്ല മീൻ തരും. നല്ല ഫ്രഷ്, നല്ല മക്കളുടെ മത്തി, നല്ല പല മീനുണ്ട്. അവിടെ നല്ല ചെമ്പല്ലി, ഇതൊക്കെ ചെറിയ പൈസ ഉള്ള ഇവിടെ മാർക്കറ്റ്. നിങ്ങള് ഓർമ്മില്ല, നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടി പോലെ നിങ്ങൾ വേണ്ടി വിളിച്ചിരിക്കുന്നുണ്ട് കാര്യങ്ങൾ. ചെറിയ ചെറിയ പൈസ ഒന്നും ഫ്രഷ് മീൻ കഴിക്കണമെങ്കിൽ ഇവിടെ തന്നെ വേണം. ആണെങ്കിൽ സൂപ്പർ മീനാണ്, നമ്മൾ ഗ്രില്ല് ചെയ്യാനാണ്, ഫ്രീ ആക്കാനൊക്കെയാണെങ്കിൽ സൂപ്പർ. ബോൺ ഉണ്ടാവുക, നല്ല ഫ്രഷ് ഫിഷ്. അപ്പോൾ നമ്മൾ കണ്ണു നോക്കുമ്പോൾ ഈ ഫ്രഷ് ആയിരിക്കും മീൻ്റെ, എല്ലാം മോർണിംഗ് നല്ല ഫ്രഷ് ആയിട്ട് തരുന്ന മീനാണ്. നിങ്ങൾക്ക് എപ്പോൾ ആവശ്യമുണ്ട് നമ്മൾ കോൺടാക്ട് ചെയ്യാം. ഇൻസ്റ്റഗ്രാമിൽ നോക്കുന്ന ആളുകളൊക്കെ നിങ്ങൾ അയച്ചു. പിന്നെ നല്ല വാള കിട്ടിയിട്ടുണ്ടായിരുന്നു. വാള എനിക്ക് ക്ലീൻ ചെയ്യാനായിട്ട്, അങ്ങനെ കട്ട് ചെയ്യാനൊക്കെ വലിയൊരു ബുദ്ധിമുട്ടായിട്ടുള്ളതുകൊണ്ട് നമ്മളിവിടെ ക്ലീൻ ചെയ്യണം, അവിടെ തണുട്ട കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഏരിയയാണ് ക്ലീൻ ചെയ്യുന്നത്. ഇവിടെ നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മുടെ വീട്ടിൽ നമുക്കൊന്ന് വാങ്ങിക്കും. അപ്പോൾ ഇവിടുത്തെ മീനുകളൊക്കെ ക്ലീൻ ചെയ്യുന്നത് പല മീനുകൾക്കും പല വിലയായിരിക്കും. പക്ഷേ വലിയ വില ഒന്നും അത് നമുക്ക് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ക്ലീൻ ചെയ്യാനൊക്കെ കൊടുക്കാം. പറ്റിയ മീനുകളൊക്കെയാണെങ്കിൽ നമുക്കൊന്ന് വീട്ടിലായിട്ട് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഇതേപോലെ നമ്മളുടെ കയ്യിൽ ഒരു ഐസ് ബോക്സ് ഉണ്ട്, അതായിട്ടാണ് നമ്മൾ പോകുക. എന്നിട്ട് ഇതിൽ ഇട്ടിട്ടാണ് കൊണ്ടുപോരാട്ടാ. അപ്പോൾ നമ്മളങ്ങനെ തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഈ ഒന്നിച്ച് ഇത്രയ്ക്കും മീൻ നമ്മൾ എങ്ങനെയാണ് സ്റ്റോർ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നല്ല ഫ്രഷ് മീനാണെങ്കിലുണ്ടല്ലോ, നമ്മൾ ആവശ്യത്തിനുള്ളത് ഒരു പൊതിയിലാക്കിയിട്ട് നമ്മൾ ഓരോ പൊതികളാക്കി മാറ്റി വെച്ചിട്ട് നമ്മൾ ഫ്രീസറിൽ വെച്ചാൽ മതി. അപ്പോൾ നല്ല ഫ്രഷായിട്ട് തന്നെ ഉണ്ടാവും പിന്നീട് എടുക്കുമ്പോൾ. പക്ഷേ ചില മീനുകളുണ്ടല്ലോ, അതായത് അയല, പിന്നെ മുള്ളുവാള, പിന്നെന്താണെന്ന് വെച്ചാൽ നെയ്യുള്ള ചാള, അതൊക്കെ ഇല്ലേ, അതൊക്കെ നമ്മൾ കുറച്ച് ദിവസത്തിനുള്ളിൽ പെട്ടെന്ന് എടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് മാറും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്രദമാവുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ വേണ്ടിയിട്ട് ഷെയർ ചെയ്യണം. അപ്പോൾ ഈ ദുബായി അല്ലെങ്കിൽ ഷാർജ, മുൽക്ക് വിവാൻ ഈ ഒരു ഭാഗത്തൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ഈ അജുമാനിൽ വന്നിട്ട് ഈ ഒരു കടയിലൊക്കെ പോവാം. അപ്പോൾ അവർ നല്ല ഫ്രഷ് മീൻ പൈസ കുറവിലൊക്കെ നിങ്ങൾക്ക് തരും. അപ്പോൾ ഇതുവരെ നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും വലിയ നന്ദി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വരാം. താങ്ക് യു ഫോർ വാച്ചിങ്.